ഫോട്ടോയിൽ കാണുന്ന ഋത്തിക് റോഷൻ എന്ന ഇരട്ടപ്പേരുള്ള പുളിഞ്ചിക്ക വാവുവിനെ കഴിഞ്ഞ ഒക്ടോബർ മാസം 15-ാം തീയതി മുതൽ കൊല്ലത്ത് നിന്നും കാണാതായി. പാലപ്പത്തിന്റെ നിറവും വെണ്ണക്കല്ലിൽ കടഞ്ഞെടുത്ത ശരീരവുമുള്ള ഈ വാവളന്താൻ മലയാളം, തമിഴ്, ഹിന്ദി, ഉറുദു, ഇംഗ്ലീഷ്, കന്നഡ, സയൻസ്, സാമൂഹ്യാടം എന്നീ ഭാഷകൾ ആരെങ്കിലും സംസാരിച്ചാൽ വായി പൊളന്നിരുന്ന് കേട്ടോണ്ടിരിക്കും. ഇയാളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ അടുത്തുള്ള അണ്ടി ആഫീസിലോ PWD ആഫീസിലോ ഏൽപ്പിക്കേണ്ടതാണ്. കാരണം റോഡ് വർക്കിനുള്ള ടാറ് തീർന്നിരിക്കുകയാണ്. യവനെ കിട്ടിയാലേ ഉരുക്കി ബാക്കി ടാറുണ്ടാക്കാൻ പറ്റൂ. Movete, Martita.